ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ. നിഗമകൽപകരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധത്തിലെ 13-ാമത്തെ അധ്യായം ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു അധ്യായത്തിലെ 7 ശ്ലോകം വരെ നമ്മൾ എടുത്തു. 8-ാമത്തെ ശ്ലോകമാണ് നമ്മൾ. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ കണ്ടത് എന്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്? ദീർഘകാലത്തെ വിരഹത്തിന് ശേഷം വിതുരർ വീട്ടിൽ വന്നപ്പോ അവര് വിതുരർ സ്വീകരിച്ചിരുത്തിയ ആദരവോടെ. അപ്പൊ പറയണ ഒരു അതിഥിയെ എത്ര ശത്രു ആയാലും കൂടി സ്നേഹത്തോടെ പെരുമാറി അവരെ ആദരിക്കണം. അതെ, എത്ര ശത്രു ആയാലും നമ്മളെ ഭവനത്തിൽ വന്നു കഴിഞ്ഞാല് അവരോട് നമ്മൾ ആതിഥ്യ മര്യാദ സ്നേഹത്തോടെ പെരുമാറി അവരെ ആദരിച്ച് സ്വീകരിക്കണം എന്ന് പറഞ്ഞതാണല്ലോ. അപ്പൊ വിതുരര് വന്നപ്പോ പിന്നെ വിതുരരെ സ്വീകരിച്ചിരുത്തി വിശ്രമിക്കാൻ കൊടുത്തു. പിന്നെ വിതുരരൊക്കെ പിന്നെ ഉറക്കം ക്ഷീണം കഴിഞ്ഞ എണീറ്റ് വന്നപ്പോ പിന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാണ് 7-ാമത്തെ പറയണത്. അവര് വിശ്രമിക്കാനായിട്ട് വിടുവാണ് ചെയ്യുന്നത് വിതുരരെ. അതെ, ഇവിടെ വിതുരര് വന്ന സന്തോഷാണ് ഇപ്പൊ അവരെല്ലാവരും നമ്മൾ പറഞ്ഞല്ലോ, എല്ലാവരുടെ സന്തോഷം. അവര് കണ്ണുനീര് പൊഴിച്ച് അവര് കുറെ നാളത്തേക്ക് കാണാണ്ടായിപ്പുള്ള വിഷമവും സങ്കടവും നമുക്കുണ്ടാവില്ലേ? നമ്മുടെ ബന്ധുക്കളൊക്കെ പുറത്തുപോയി വരുമ്പോഴുള്ള സന്തോഷവും കണ്ണീരും ആനന്ദ കണ്ണീരും ഒക്കെ അതുപോലെ 7-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞത് 7 വരെ. അപ്പൊ നമ്മള് അതാണ് പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നത് പറഞ്ഞ അധ്യായത്തില് വിതുരര് കൊട്ടാരം ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ തിരിച്ച് വിതുരര് വന്നിരിക്കുകയാണ്. അപ്പൊ വന്നപ്പോ കൊട്ടാരത്തിലുള്ളവരുടെ പ്രതികരണങ്ങളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. എല്ലാവർക്കും അതിന് കൂടുതൽ നേതൃത്വം ചെയ്തത് യുധിഷ്ഠിര മഹാരാജാവാണ്. കൂടുതൽ നേതൃത്വം കൊടുത്ത് എല്ലാം ചെയ്യിപ്പിച്ചത്. അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതില് ഇനി യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുകയാണ്, വിതുരരുടെ അടുത്ത് ചോദിക്കുന്നതാണ് അടുത്തത് പറയുന്നതാണ്. യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നതാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ നമുക്ക് പറയാനുള്ളത്. 8-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യുധിഷ്ഠിര ഉവാച സ്മരതനോ യുഷ്മത് പക്ഷഛായാസമേതിതാൻ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
युधिष्ठिर उवाच अपि स्मरतनो युष्मत् पक्षच्छायासमेधितान् विपद्गणाद्विषाग्नि आद्य मोचिता यत्समाकृताः अपि स्मरतनो युष्मत् पक्षच्छायासमेधितान् विपद्गणाद्विषाग्नि ते मोचिता यत्समातृकः। हरे कृष्णा। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി വായിക്കുമ്പോ മറ്റാരും വായിക്കല്ലേ എന്നൊന്ന് പറയണേ, കാരണം വ്യക്തമാകത്തില്ല നേരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा. युधिष्ठिर उवाच अपि स्मरतनो युष्मत् पक्षच्छायासमेधितान् विपद्गणाविषाग्निदे मोचिता यत्समातृकः. യുധിഷ്ഠിര ഉവാച, മഹാരാജാവ് യുധിഷ്ഠിരൻ പറഞ്ഞു, അപി സ്മരത, അങ്ങ് സ്മരിക്കുന്നുവോ, ന ഞങ്ങളെ, യുഷ്മത് അങ്ങയിൽ നിന്ന്, പക്ഷ ഒരു പക്ഷിയുടെ ചിറകിൻ കീഴിൽ എന്ന പോലെ ഞങ്ങളോട് പക്ഷാഭേദമുള്ള ഛായ സംരക്ഷണം, സമേധിതാൻ അങ്ങയാൽ വളർത്തപ്പെട്ട ഞങ്ങൾ, വിപദ്ഗണ വിവിധ തരത്തിലുള്ള വിപത്തുകളിൽ നിന്നും, വിഷം നൽകുന്നതിൽ നിന്നും, അഗ്നിയാതെ അഗ്നിക്കിരയാക്കുന്നതിൽ നിന്നും, മോചിതാഹ രക്ഷപ്പെടുത്തി, യത് അങ്ങ് എന്തൊക്കെ ചെയ്തു, സ കൂടെ, മാതൃക ഞങ്ങളുടെ മാതാവ്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, നാനാവിധത്തിലുള്ള അത്യാഹിതങ്ങളിൽ നിന്നും ഞങ്ങളുടെ മാതാവിനോടൊപ്പം ഞങ്ങളെ അങ്ങ് എങ്ങനെയാണ് രക്ഷിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ? പക്ഷിയുടെ ചിറകുകൾ എന്ന പോലെ അങ്ങയുടെ പക്ഷപാതം ഞങ്ങളെ വിഷബാധയിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും രക്ഷിച്ചു. ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നതാണ്, യുധിഷ്ഠിര മഹാരാജാവ് വിതുരരോട് പറയുന്നതാണ്. എന്താണ്? നാനാവിധത്തിലുള്ള അത്യാഹിതങ്ങളിൽ നിന്നും അങ്ങ് ഞങ്ങളുടെ മാതാവിനെ രക്ഷിച്ചത് എങ്ങനെയാണെന്ന് അങ്ങ് ഓർക്കുന്നുണ്ടോ? പക്ഷിയുടെ ചിറകുകൾ എന്ന പോലെ അങ്ങ് ഞങ്ങളോട് എന്ത് കാണിച്ചു? പക്ഷാപാതം കാണിച്ച് വിഷബാധയിൽ നിന്നും അഗ്നിബാധയിൽ നിന്നുമെല്ലാം ഞങ്ങളെ രക്ഷിച്ചതായിട്ട് പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. പാണ്ഡുവിന്റെ ചെറുപ്പത്തിലുള്ള മരണം കാരണം അദ്ദേഹത്തിന്റെ പ്രായം തികയാത്ത പുത്രന്മാരും വിധവയും കുലത്തിലെ എല്ലാ മുതിർന്ന അംഗങ്ങളുടെയും വിശേഷിച്ചു ഭീഷ്മദേവന്റെയും മഹാത്മാ വിതുരരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് പാത്രീഭൂതരായിരുന്നു. അവരുടെ രാജനൈതികമായ സ്ഥാന നിമിത്തം വിതുരർ ഏറെക്കുറെ പാണ്ഡവരോട് പക്ഷാപാതം ഉണ്ടായിരുന്നു. മഹാരാജാവ് പാണ്ഡുവിന്റെ ബലന്മാരായ പുത്രന്മാരുടെ കാര്യത്തിൽ ധൃതരാഷ്ട്ര മഹാരാജാവിനും തുല്യ ശ്രദ്ധയുണ്ടായിരുന്നെങ്കിലും പാണ്ഡുവിന്റെ അനന്തരാവകാശികളെ തുടച്ചു നീക്കി പകരം സ്വന്തം പുത്രന്മാരെ രാജ്യത്തിന്റെ ഭരണാധികളായി വളർത്തിയെടുക്കാൻ ആഗ്രഹിച്ച ഉപചാപകളിൽ ഒരാളായിരുന്നു ധൃതരാഷ്ട്രർ. ധൃതരാഷ്ട്രരുടെയും കൂട്ടരുടെയും ഈ ഗൂഢാലോചന മഹാത്മാവ് വിതുരർ മനസ്സിലാക്കിയിരുന്നു. ആകയാൽ തന്റെ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രരുടെ വിശ്വസ്ത സേവകനായിരുന്നിട്ട് കൂടി സുപുത്രന്മാർക്ക് വേണ്ടിയുള്ള ധൃതരാഷ്ട്രരുടെ ഈ രാഷ്ട്രീയ ദുരഭിലാഷം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പൊ പാണ്ഡുവിന്റെ ചെറുപ്പത്തിലുള്ള മരണം കാരണം അദ്ദേഹത്തിന്റെ പ്രായം തികയാത്ത പുത്രന്മാര്, വിധവയായിട്ടുള്ള കുന്തി ദേവിയെ കുലത്തിലെ എല്ലാവരും, മുതിർന്നവരെല്ലാവരും, പ്രത്യേകിച്ചും ഭീഷ്മദേവനും വിതുരരും പ്രത്യേകം ശ്രദ്ധയ്ക്ക് പാത്രീഭൂതരായിരുന്നു. പ്രത്യേകം അവരെന്ത് ചെയ്തിരുന്നു? ഇവരെ ശ്രദ്ധിച്ചിരുന്നു. അപ്പൊ അവരുടെ രാജനൈതികമായ സ്ഥാന നിമിത്തം വിതുരർ ഏറെക്കുറെ പാണ്ഡവരോട് പക്ഷാപാതമുണ്ടായിരുന്നു. അപ്പോ ഈ എന്താ പറഞ്ഞത്? രാജനൈതികമായ സ്ഥാനം, രാജനൈതികമായ എന്ന് വെച്ചാൽ എന്തെന്ന് പറയാ, ഇവരുടെ ഒരു സ്ഥാനം, ഇവരെ എന്താണ് ഇവിടെ പാണ്ഡു മരിച്ച് മരണപ്പെട്ടതോടുകൂടി ഇവർക്ക് ഇവിടെ സ്ഥാനം എന്താണ്? ധൃതരാഷ്ട്രർ ശരിയായ ശ്രദ്ധയൊന്നും ഇവർക്ക് കൊടുത്തിരുന്നില്ല. അവർക്ക് വേണ്ടത്ര അവിടെ എന്ത് കൊടുത്തിരുന്നില്ല? സ്ഥാനം കൊടുത്തിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വിതുരർക്ക് ഇവരോട് പക്ഷാപാതം ഉണ്ടായിരുന്നു.
ചെറിയൊരു മമത ഇവരടുത്ത് കാണിച്ചിരുന്നു. മഹാരാജാവ് പാണ്ഡുവിന്റെ ബലാന്മാരായ പുത്രന്മാരുടെ കാര്യത്തിൽ ധൃതരാഷ്ട്ര മഹാരാജാവിനും തുല്യ ശ്രദ്ധയുണ്ടായിരുന്നെങ്കിലും, മഹാരാജാവ് പാണ്ഡുവിന്റെ ഇവരോട് പാണ്ഡവരോട് ധൃതരാഷ്ട്ര രാജാവിന് തുല്യ ശ്രദ്ധയുണ്ടായിരുന്നെങ്കിലും പാണ്ഡുവിന്റെ അവകാശികളെ തുടച്ചു നീക്കി പകരം സ്വന്തം പുത്രന്മാരെ രാജ്യത്തിന്റെ ഭരണാധികാരികളായി വളർത്തിയെടുക്കാൻ ആഗ്രഹിച്ച ഉപജാപകളിൽ ഒരാളായിരുന്നു ധൃതരാഷ്ട്രർ. ജ്യേഷ്ഠന്റെ മക്കളാണ് എന്നുള്ള ഒരു എന്താണ് പറയുന്നത്, മക്കളാണ് എന്നുള്ളൊരു പാണ്ഡവരോടൊരു മമത ഉണ്ടായിരുന്നെങ്കിലും എന്തിനാഗ്രഹം ഉണ്ടായിരുന്നില്ല, പാണ്ഡുവിന്റെ അനന്തരാവകാശികളായിട്ട് ഇവരെ രാജാവകാശികളായിട്ട് കാണാൻ ആർക്കും ആഗ്രഹമില്ല, ധൃതരാഷ്ട്രർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അതിനെ സ്വന്തം പുത്രന്മാരെ രാജ്യത്തിന്റെ ഭരണാധികളായിട്ട് വളർത്തിയെടുക്കാനാണ് ആരാഗ്രഹിച്ചിരുന്നത്, ധൃതരാഷ്ട്രർ ആഗ്രഹിച്ചത്. അതിനായിരുന്നു തന്ത്രങ്ങളെല്ലാം ചെയ്തു കൂട്ടിയിരുന്നത്. ധൃതരാഷ്ട്രരുടെയും കൂട്ടരുടെയും ഈ ഗൂഢാലോചന മഹാത്മാവ് വിതുരർ മനസ്സിലാക്കിയിരുന്നു. ഇത് ആർക്കറിയാമായിരുന്നു? ധൃതരാഷ്ട്രരുടെ കൂട്ടുകാരുടെയും ഈ തരത്തിലുള്ള ഗൂഢാലോചനകൾ വിതുരർക്ക് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രരുടെ വിശ്വസ്ത സേവകനായിരുന്നിട്ട് കൂടി സ്വപുത്രന്മാർക്ക് വേണ്ടിയുള്ള ധൃതരാഷ്ട്രരുടെ ഈ രാഷ്ട്രീയമായ ദുരഭിലാഷം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പൊ വിതുരര് ജ്യേഷ്ഠനാണല്ലോ ധൃതരാഷ്ട്രർ. പക്ഷെ ധൃതരാഷ്ട്രർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ശരിയല്ലാത്ത നടപടികൾക്കെതിരെ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്? ധൃതരാഷ്ട്രരുടെ അടുത്ത് വിതുരര് ചെയ്യുന്ന തെറ്റുകളെ കുറിച്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പൊ ഇതേപോലെ തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ദുരഭിലാഷങ്ങളെ ഒരിക്കലും ധൃതരാഷ്ട്ര ഈ തരത്തിലുള്ള ദുരഭിലാഷങ്ങള് വിതുരർ ഒരിക്കലും. അതുകൊണ്ട് പാണ്ഡവരുടെയും വിധവയായ അവരുടെ മാതാവിന്റെയും അദ്ദേഹം സദാ ജാഗരൂകനായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പാണ്ഡവരുടെയും കുന്തിദേവിയുടെ അവരുടെ മാതാവിന്റെയും രക്ഷയില് എപ്പോഴും ജാഗരൂകനായിരുന്നു വിതുരരും. അങ്ങനെ അദ്ദേഹത്തിന് ഒരു വിധത്തിൽ പറഞ്ഞാൽ പാണ്ഡവരോട് പക്ഷാപാതം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? പാണ്ഡവരോട് പക്ഷാപാതം ആർക്കുണ്ടായിരുന്നു? വിതുരർക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സാമാന്യ ദൃഷ്ടിയിൽ അദ്ദേഹത്തിന് ഇരു കൂട്ടരോടും തുല്യ സ്നേഹം ഉണ്ടായിരുന്നെങ്കിലും ഈ വിധത്തിൽ പാണ്ഡവരെ ധൃതരാഷ്ട്രപുത്രന്മാരെക്കാൾ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ച് ജ്യേഷ്ഠന്റെ മക്കളാണ് പാണ്ഡവരും കൗരവരും, രണ്ട് ജ്യേഷ്ഠന്മാരുടെ മക്കളാണ്. പക്ഷെ എങ്കിൽ കൂടി ഇത്തരത്തിലുള്ള ധൃതരാഷ്ട്രയുടെ ഇത്തരത്തിലുള്ള മനോഭാവം കാരണം കൊണ്ട് പാണ്ഡവരോട് ഒരു അടുപ്പമാർക്കുണ്ടായിരുന്നു, വിതുരർക്ക് പ്രത്യേകിച്ചും ഉണ്ടായിരുന്നു. സഹോദര പുത്രന്മാരായ ഇരു കൂട്ടരോടും തുല്യ സ്നേഹം ഉണ്ടായിരുന്നത് ഏതു തരത്തിലെന്നാൽ സ്വന്തം പിതൃ സഹോദരന്മാർക്കെതിരെ ഉപജാപം നടത്തുന്ന ദുര്യോധനന്റെ നടപടി അദ്ദേഹം എപ്പോഴും കഠിനമായി ശാസിച്ചിരുന്നു. സ്വപുത്രന്മാർക്ക് പ്രോത്സാഹനം നൽകുന്ന തന്റെ ജ്യേഷ്ഠന്റെ പ്രവൃത്തിയെ അദ്ദേഹം നിരന്തരം വിമർശിക്കുകയും അതേസമയം പാണ്ഡവർക്ക് പ്രത്യേക സംരക്ഷണം നൽകുന്നതിന് അദ്ദേഹം സദാ ജാഗരൂകനുമായിരുന്നു. ഇവിടെ സഹോദര പുത്രന്മാരായിട്ടുള്ള ഇരു കൂട്ടരോടും തുല്യ സ്നേഹം ഉണ്ടായിരുന്നത് ഏതു തരത്തിലാണ് പറഞ്ഞത്? സ്വന്തം പിതൃ സഹോദര പുത്രന്മാർക്കെതിരെ ഉപജാപം നടത്തുന്ന ദുര്യോധനന്റെ നടപടിയെ അദ്ദേഹം എപ്പോഴും കഠിനമായി ശാസിച്ചിരുന്നു. അപ്പൊ ദുര്യോധനൻ ചെയ്യുന്ന ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തികളൊക്കെ ഇദ്ദേഹം കഠിനമായി ശാസിച്ചിരുന്നു. മാത്രമല്ല സ്വന്തം സ്വപുത്രന്മാർക്ക് പ്രോത്സാഹനം നൽകുന്ന ജ്യേഷ്ഠന്റെ ഈ പ്രവൃത്തിയെ അദ്ദേഹം നിരന്തരം വിമർശിക്കുകയും അതേസമയം പാണ്ഡവർക്ക് പ്രത്യേക സംരക്ഷണം നൽകുന്നതിന് അദ്ദേഹം സദാ ജാഗരൂകനുമായിരുന്നു. കൂടെ ജ്യേഷ്ഠന്റെ പ്രവൃത്തികള് സ്വന്തം മക്കൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ജ്യേഷ്ഠന്റെ പ്രവൃത്തികൾ ഇദ്ദേഹം വിമർശിച്ചിരുന്നു. പ്രത്യേകം സംരക്ഷണം നൽകുന്നതിന് ആര് ശ്രദ്ധിച്ചിരുന്നു? പാണ്ഡവർക്ക് പ്രത്യേകം സംരക്ഷണം നൽകുന്നതിന് വിതുരര് ശ്രദ്ധിക്കുമായിരുന്നു. രാഷ്ട്രീയത്തിലെ വിതുരരുടെ ഈ വിധ പ്രവർത്തനങ്ങൾ പാണ്ഡവരോട് പക്ഷാപാതമുള്ളവനെന്ന് ഖ്യാതി അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് പാണ്ഡവരോട് പക്ഷാപാതമുണ്ടെന്നുള്ളൊരു ഖ്യാതി ആർക്ക് നേടിക്കൊടുത്തു? വിതുരർക്ക് നേടിക്കൊടുത്തു. സുദീർഘമായ തീർത്ഥാടനത്തിന് വിതുരർ ഭവനത്തിൽ നിന്നും യാത്രയാകുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ പൂർവ്വ ചരിത്രത്തെ കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരൻ പരാമർശിച്ചിരിക്കുന്നു. കുലത്തിലുണ്ടായ മഹത്തായ ഭാഗ്യവിപര്യമായ കുരുക്ഷേത്ര യുദ്ധാനന്തരവും വിതുരർ തന്റെ മുതിർന്ന സഹോദര പുത്രന്മാരുടെ കാരുണ്യവും പക്ഷാപാതവും ഉള്ളവനാണെന്ന വസ്തുത മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ സുദീർഘമായ തീർത്ഥാടനത്തിന് വിതുരർ ഭവനത്തിൽ നിന്ന് യാത്രയാകുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ പൂർവ്വ ചരിത്രത്തെ കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരൻ പരാമർശിച്ചിരിക്കുന്നു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് ഇതൊക്കെ പറഞ്ഞത് എന്താണ്? വിതുരര് ഈ കൊട്ടാരത്തിലുള്ള സമയത്ത് തങ്ങളോട് കാണിച്ചിരുന്ന സ്നേഹം, ആ മമത, അതിനെ കുറിച്ചാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. കുലത്തിലുണ്ടായ മഹത്തായ ഭാഗ്യവിപര്യമായ കുരുക്ഷേത്ര യുദ്ധാനന്തരവും
തന്റെ മുതിർന്ന സഹോദര പുത്രന്മാരോട് കാരുണ്യവും പക്ഷാപാതമുള്ളവനാണെന്ന വസ്തുത മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. പിന്നെന്താ പറഞ്ഞ, കുലത്തിൽ ഉണ്ടായ മഹത്തായ ഭാഗ്യ വിപരീയമായ കുരുക്ഷേത്ര യുദ്ധാനന്തരവും വിതുരൻ എങ്ങനെയാണ് പറയുന്നത്, തന്റെ മുതിർന്ന സഹോദര പുത്രന്മാരോട് കാരുണ്യം കാണിച്ചു, പക്ഷാപാതമുള്ളവനാണെന്ന വസ്തുത മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം ഇവരോട് പക്ഷാപാതമുള്ളവനായിരുന്നു എന്നുള്ളത് ആര് ഓർമ്മപ്പെടുത്താണ്? ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താണ്. കുരുക്ഷേത്ര യുദ്ധത്തിന് മുമ്പ് തന്റെ സഹോദര പുത്രന്മാരെ സമാധാനപരമായി ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു ധൃതരാഷ്ട്രയുടെ പദ്ധതി. ആകയാൽ വാരണാവതത്തിൽ ഒരു അരക്കുമാളിക പണിയാൻ അദ്ദേഹം പുരുജനനോട് ആജ്ഞാപിക്കുകയും മാളിക പൂർത്തിയായപ്പോൾ തന്റെ സഹോദരന്റെ കുടുംബം അവിടെ കുറച്ചു കാലം വസിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. രാജകുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ പാണ്ഡവർ ആ കൊട്ടാരത്തിലേക്ക് വിടവാങ്ങിയപ്പോൾ ധൃതരാഷ്ട്രയുടെ ഭാവി പദ്ധതികളെ കുറിച്ച് പാണ്ഡവർക്ക് തന്ത്രമായി നിർദ്ദേശങ്ങൾ നൽകി. മഹാഭാരതത്തിന്റെ ആദ്യ പർവം 113 ഇക്കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പരോക്ഷമായി ഈ വണ്ണം സൂചന നൽകി: ഉരുക്കുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ടോ ഭൗതിക പദാർത്ഥങ്ങളാലോ നിർമ്മിക്കാത്ത ആയുധം ശത്രുവിനെ വധിക്കുന്നതിന് ആവശ്യമായതിൽ കൂടുതൽ മൂർച്ചയുള്ളതാക്കും. ഇതറിഞ്ഞ ഒരാളെ നിശ്ചയമായും വധിക്കുവാൻ സാധ്യമല്ല. അതായത് വാരണവധത്തിലേക്ക് പാണ്ഡവരെ അയക്കുന്നത് വധിക്കുവാനാണെന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. ആകയാൽ പുതിയ കൊട്ടാരത്തിൽ വാരണവധം എന്ന് പറഞ്ഞ സ്ഥലമാണോ? വാരണാവധം സ്ഥലമാവാനാണ് സാധ്യത, അറിയില്ല, മറിച്ച് നോക്കേണ്ടി വരും. ആകയാൽ പുതിയ കൊട്ടാരത്തിൽ വസിക്കുന്നത് അത്യന്തം കരുതലോടെ വേണമെന്ന് വിതുരർ യുധിഷ്ഠിരന് മുന്നറിയിപ്പ് നൽകി. അഗ്നിയെ സംബന്ധിച്ച സൂചനയും അദ്ദേഹം നൽകിയെന്ന് മാത്രമല്ല, അഗ്നിക്ക് ആത്മാവിനെ നശിപ്പിക്കുവാൻ സാധ്യമല്ലെന്നും അതേസമയം ഭൗതിക ശരീരത്തെ നശിപ്പിക്കാൻ സാധിക്കുമെന്നും എന്നാൽ ആത്മാവിനെ സംരക്ഷിക്കുന്നവൻ ജീവിക്കുമെന്നും പറഞ്ഞു. മഹാരാജാവ് യുധിഷ്ഠിരനും വിതുരർക്കും മധ്യേ നടന്ന ഈ പരോക്ഷ സംഭാഷണം കുന്തി ദേവിക്ക് മനസ്സിലായില്ല. ഇവിടെ എന്താ പറയണത്, കുരുക്ഷേത്ര യുദ്ധത്തിന് മുമ്പ് തന്നെ തന്റെ സഹോദര പുത്രന്മാരെ സമാധാനപരമായിട്ട് ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു ആരുടെ പദ്ധതി? ധൃതരാഷ്ട്രയുടെ പദ്ധതി. അപ്പൊ കുരുക്ഷേത്ര യുദ്ധം നടത്താതെ തന്നെ അദ്ദേഹം എന്ത് വിചാരിച്ചിരുന്നു? ഇവരെ ഇല്ലാതാക്കി ഇവരുടെ എല്ലാ സ്ഥാനമാനങ്ങളും രാജ്യവും എല്ലാം കയ്യിലാക്കണമെന്ന് ആര് ചിന്തിച്ചിരുന്നു? ധൃതരാഷ്ട്രട് ചിന്തിച്ചിരുന്നു. അതുകൊണ്ട് അരക്കില്ലത്തിലേക്ക് പോയതായിരിക്കോ? അത് അരക്കില്ലത്തിന്റെ ആണ് പറയുന്നത് മാതാജി. ചിന്തിച്ചിരുന്നു. ആകയാൽ വാരണാവധത്തിൽ ഒരു അരക്കുമാളിക പണിയാൻ അദ്ദേഹം പുരുജനനോട് ആജ്ഞാപിച്ചു. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് പറഞ്ഞു? വാരണാവധത്തില് ഒരു അരക്കുമാളിക പണിയാനായിട്ട് പുരുജനനോട് ആജ്ഞാപിച്ചു. അത് പ്രകാരം ഒരു മാളിക പണിതു. അത് പൂർത്തിയാക്കിയപ്പോൾ തന്റെ സഹോദരന്റെ കുടുംബം അവിടെ കുറച്ചു കാലം വസിക്കണമെന്ന് ധൃതരാഷ്ട്ര ആവശ്യപ്പെട്ടു. അപ്പൊ രാജകുടുംബത്തിൽ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ പാണ്ഡവർ ആ കൊട്ടാരത്തിലേക്ക് പോയപ്പോൾ വിതുരർക്ക് മനസ്സിലായി എന്താണ് ഭാവി പദ്ധതി എന്ന് വിതുരർക്ക് മനസ്സിലായി. പാണ്ഡവരുടെ അതിനനുസരിച്ച് പാണ്ഡവർക്ക് തന്ത്രപരമായ നിർദ്ദേശങ്ങൾ ആര് നൽകി? വിതുരർ നൽകി. അത് മഹാഭാരതത്തില് ആദ്യ പർവം 113 ഇത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. എങ്ങനെയാണ് സൂചന നൽകിയത്? ഉരുക്കുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൗതിക പദാർത്ഥങ്ങളാലോ നിർമ്മിക്കാത്ത ആയുധം ശത്രുവിനെ വധിക്കുന്നതിന് ആവശ്യമായതിൽ കൂടുതൽ മൂർച്ചയുളവാക്കും. ഇതറിയുന്ന ഒരാളെ നിശ്ചയമായും വധിക്കുവാൻ സാധ്യമല്ല. അതായത് വാരണാവധത്തിലേക്ക് പാണ്ഡവരെ അയക്കുന്നത് വധിക്കുവാനാണെന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് കൊട്ടാരത്തിൽ വസിക്കുന്നത് അത്യന്തം കരുതലോടെ വേണമെന്ന് വിതുരർ യുധിഷ്ഠിരനെ അറിയിച്ചു. അപ്പൊ അഗ്നിയെ സംബന്ധിച്ച സൂചനയും അദ്ദേഹം നൽകിയെന്ന് മാത്രമല്ല, അഗ്നിക്ക് ആത്മാവിനെ നശിപ്പിക്കാൻ സാധ്യമല്ലെന്നും ശരീരത്തെ മാത്രമേ നശിപ്പിക്കാൻ സാധിക്കുള്ളെന്നും ആത്മാവിനെ സംരക്ഷിക്കുവാൻ ജീവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഈ മഹാരാജാവ് യുധിഷ്ഠിരനും വിതുരനും തമ്മിൽ നടത്തിയ ഇത്തരത്തിലുള്ള സംഭാഷണം ആർക്കും മനസ്സിലായില്ല? കുന്തിദേവിക്ക് ഒന്നും മനസ്സിലായില്ല. അതിനാൽ സംഭാഷണത്തിന്റെ സാരമെന്തെന്ന് ആരാഞ്ഞ കുന്തിദേവിയോട് അവർ അധിവസിക്കുവാൻ പോകുന്ന കൊട്ടാരത്തിൽ അഗ്നിബാധയുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വിതുരർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. അപ്പോ കുന്തിദേവിക്ക് ഇവരുടെ സംസാരം ഒന്നും മനസ്സിലായില്ല. അപ്പൊ എന്താ പറഞ്ഞത് ചോദിച്ചപ്പോ, കൊട്ടാരത്തിൽ അഗ്നിബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് വിതുരർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. പിന്നീട് പാണ്ഡവരുടെ പക്കൽ പ്രച്ഛന്ന വേഷത്തിലെത്തിയ വിതുരർ കൃഷ്ണപക്ഷത്തിലെ 14-ാം ദിനത്തിൽ കൊട്ടാര സൂക്ഷിപ്പുകാരൻ കൊട്ടാരത്തിന് തീവയ്ക്കുമെന്ന് വൃത്താന്തം അറിയിച്ചു. പാണ്ഡവരെല്ലാവരും അവരുടെ മാതാവിനോടൊപ്പം
പാണ്ഡവർ ഭൂമിക്കടിയിലെ ഒരു തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ടു. പാണ്ഡവർ രക്ഷപ്പെട്ട വിവരം ധൃതരാഷ്ട്രർ അറിയാതിരിക്കാനായിരുന്നു അത്. പാണ്ഡവരെല്ലാവരും മരണപ്പെട്ടുവെന്ന് കൗരവർക്ക് തീർച്ചയായിരുന്നതിനാൽ ധൃതരാഷ്ട്രർ അത്യന്തം പ്രസന്നതയോടെ അവരുടെ അന്തിമ സംസ്കാര കർമ്മങ്ങൾ നിർവഹിച്ചു. അനുശോചന വേളയിൽ കൊട്ടാരത്തിലെ എല്ലാ അംഗങ്ങളും ദുഃഖാധിക്യത്താൽ വിലപിച്ചു. എന്നാൽ പാണ്ഡവർ എവിടെയോ ജീവിച്ചിരിക്കുന്നുവെന്ന് അറിയാവുന്നതിനാൽ വിതുരർ ദുഃഖിച്ചില്ല. അത്തരത്തിലുള്ള നിരവധി അത്യാഹിതങ്ങൾ ദൃഷ്ടാന്തമായുണ്ട്. ഒരു വശത്ത് ഇവണ്ണമുള്ള ഓരോ അത്യാഹിതങ്ങളിൽ നിന്നും വിതുരർ പാണ്ഡവരെ രക്ഷിക്കുകയും അതേസമയം ഇത്തരം ഉപജാപങ്ങളിൽ നിന്നും ഭ്രാതാവായ ധൃതരാഷ്ട്രരെ തടയാൻ യത്നിക്കുകയും ചെയ്തിരുന്നു. ആകയാൽ ഒരു പക്ഷി സ്വന്തം മുട്ടകളെ എപ്രകാരമാണോ തന്റെ ചിറകുകളാൽ സംരക്ഷിക്കുന്നത്, അപ്രകാരം അദ്ദേഹം സദാ പാണ്ഡവരോട് പക്ഷാപാതമുള്ളവനായിരുന്നു. ഇവിടെ വിതുരര് പറഞ്ഞതനുസരിച്ച് കുന്തിദേവിക്ക് ചോദിച്ചപ്പോ കുന്തിദേവിയോട് പറഞ്ഞെന്താണ്, കൊട്ടാരത്തിൽ അഗ്നിബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മാത്രമാണ് ആര് പറയുന്നത്, യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. അതിനുശേഷം പാണ്ഡവരുടെ പക്കല് പ്രസന്ന വേഷത്തിലെത്തിയ വിതുരര് 14-ാമത്തെ ദിവസം കൊട്ടാര സൂക്ഷിപ്പുകാരൻ കൊട്ടാരത്തിന് തീ വയ്ക്കും എന്നുള്ളൊരു വൃത്താന്തം ഇവരെ അറിയിച്ചു. അപ്പോ ഇത് മനസ്സിലാക്കിയവർ പാണ്ഡവരെല്ലാവരും മാതാവിനോടൊപ്പം മരണമടയണം എന്നുള്ളതായിരുന്നു ആരുടെ ഗൂഢാലോചന, ധൃതരാഷ്ട്രയുടെ ഗൂഢാലോചന. വിതുരര് പറഞ്ഞത് പ്രകാരം അവരെന്ത് ചെയ്തു, ഭൂമിക്കടിയിൽ ഒരു തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ടു. പാണ്ഡവർ രക്ഷപ്പെട്ട വിവരം ആർക്കറിയില്ല, ധൃതരാഷ്ട്രക്ക് അറിയില്ല. അദ്ദേഹം അറിയാതിരിക്കാനാണ് അവരങ്ങനെ ചെയ്തത്. അങ്ങനെ പാണ്ഡവരെല്ലാവരും മരണപ്പെട്ടു എന്നാണ് ആര് ധരിച്ചത്, കൗരവരെല്ലാവരും ധരിച്ചത്. അങ്ങനെ അത്രയും സന്തോഷത്തോടെ അവര് മരിച്ചു എന്ന് തീർച്ചയാക്കിയത് കൊണ്ട് ധൃതരാഷ്ട്ര വളരെയധികം പ്രസന്നതയോടെ എല്ലാ അന്തിമ സംസ്കാര ചടങ്ങുകളും അവരുടെ നിർവഹിച്ചു. അനുശോചന വേളയിൽ കൊട്ടാരത്തിലെ എല്ലാ അംഗങ്ങളും എങ്ങനെയാണ്, വളരെയധികം ദുഃഖത്തിലായിരുന്നു. അവരെല്ലാവരും പാണ്ഡവർക്ക് വേണ്ടി വിലപിച്ചു. പക്ഷെ പാണ്ഡവർ എവിടെയോ ജീവിച്ചിരിക്കുന്ന ആർക്കറിയാം, വിതുരർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ദുഃഖിച്ചില്ല. അത്തരത്തിലുള്ള നിരവധി അത്യാഹിതങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ആരാണ് സഹായിച്ചത്, വിതുരരാണ് അവരെ സഹായിച്ചത്. ഒരു വശത്ത് ഇവണ്ണമുള്ള ഓരോ അത്യാഹിതങ്ങളിൽ നിന്നും വിതുരർ പാണ്ഡവരെ രക്ഷിച്ചു. അതേസമയം തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്ന തന്റെ ഭ്രാതാവായിട്ടുള്ള ധൃതരാഷ്ട്രരെ തടയാനായിട്ട് അദ്ദേഹം യത്നിക്കുകയും ചെയ്തിരുന്നു. ആകയാൽ ഒരു പക്ഷി സ്വന്തം മുട്ടകളെ എപ്രകാരമാണോ ചിറകുകളിൽ സംരക്ഷിക്കുന്നത്, അപ്രകാരം അദ്ദേഹം സദാ പാണ്ഡവരോട് പക്ഷാപാതമുള്ളവനായിരുന്നു. അപ്പൊ അദ്ദേഹം എപ്പോഴും എന്ത് ചെയ്തിരുന്നു, പാണ്ഡവരെ രക്ഷിച്ചു പോന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കൃഷ്ണ ശ്ലോകം 9. കയാ വൃത്യവർത്തിതം ക്ഷിതി മണ്ഡലം തീർത്ഥാനി ക്ഷേത്രമുഖ്യാനി സേവിതാനീഹ ഭൂതലേ. കയാ വൃത്യവർത്തിതം ക്ഷിതി മണ്ഡലം തീർത്ഥാനി ക്ഷേത്രമുഖ്യാനി സേവിതാനീഹ ഭൂതലേ. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. കയ യാതൊന്നിനാൽ, വൃത്യ മുഖേന, വർത്തിതം ജീവസന്ധാരണം നിർവഹിക്കുന്നത്, വാ ശ്രേഷ്ഠാത്മാവേ, ചരദ്ഭി യാത്ര ചെയ്യുന്ന വേളയിൽ, ക്ഷിതിമണ്ഡലം ഭൗമോപരിതലത്തിൽ, തീർത്ഥാനി തീർത്ഥാടന കേന്ദ്രങ്ങൾ, ക്ഷേത്രമുഖ്യാനി പ്രധാനമായ പുണ്യസ്ഥലങ്ങൾ, സേവിതാനി അങ്ങയാൽ സേവിക്കപ്പെട്ടു, ഇഹ ഈ ലോകത്തിൽ, ഭൂതലേ ഈ ഭൂതലത്തിൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ ഭൂതലത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ അങ്ങയുടെ ജീവസന്ധാരണം എങ്ങനെയാണ് നടത്തിയിരുന്നത്, ഏതെല്ലാം പുണ്യസ്ഥലങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലുമാണ് അങ്ങ് സേവനം അനുഷ്ഠിച്ചത്. അപ്പോൾ മഹാരാജാവ് യുധിഷ്ഠിരൻ ചോദിക്കാണ് അല്ലെ, വിതുരരോട് ചോദിക്കാണ്, ഈ ഭൂതലത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോ അങ്ങയുടെ ജീവസന്ധാരണം എങ്ങനെയാണ് അങ്ങ് ചെയ്തിരുന്നത്, അങ്ങ് എങ്ങനെയാണ് ചെയ്തിരുന്നത്, അങ്ങയുടെ ജീവിത ഉപജാപങ്ങളില് ഒക്കെ എങ്ങനെയാണ് അദ്ദേഹം
എങ്ങനെയാണ് ദൈനംദിന കാര്യങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിരുന്നതെന്നാണ് ചോദിക്കുന്നത്. ഉപജാപങ്ങൾ, ജീവസന്ധാരണം എങ്ങനെയാണ് നടത്തിയിരുന്നത്, ഏതെല്ലാം പുണ്യസ്ഥലങ്ങളിലാണ് അദ്ദേഹം, തീർത്ഥാടന കേന്ദ്രങ്ങളിലുമാണ് അങ്ങ് സേവനം അനുഷ്ഠിച്ചതെന്നാണ് ഇവിടെ ആരോട് ചോദിക്കുന്നത്? വിതുരരോട് ചോദിക്കുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗൃഹസംബന്ധമായ പ്രവർത്തനങ്ങളിൽ നിന്നും വിശേഷിച്ചും രാജനൈതികമായ ഉപജാപങ്ങളിൽ നിന്നും സ്വയം വിച്ഛേദിക്കുവാനാണ് വിതുരർ കൊട്ടാരത്തിൽ നിന്നും പുറത്തു പോയത്. ഇതിവിടെ മുമ്പ് പ്രസ്താവിച്ചതുപോലെ ഒരാളുടെ പിതാമഹിമയെ കുറിച്ച് ചപലമായി സംസാരിക്കുന്നത് അനുചിത അല്ലെങ്കിലും ദുര്യോധനൻ ശുദ്രാണി പുത്രൻ എന്ന് സംബോധന ചെയ്തത് വിതുരരെ ഫലത്തിൽ അപമാനിക്കുന്നതായി. വിതുരരുടെ മാതാവ് ശുദ്രാണിയാണെങ്കിലും ദുര്യോധനന്റെ പിതാമഹനായിരുന്നു. ചിലപ്പോഴൊക്കെ പിതാമഹിയായിരുന്നു. ചിലപ്പോഴൊക്കെ പിതാമഹിയും പൗത്രനും മധ്യയുള്ള വിനോദപൂർവമായ സംസാരങ്ങൾ അനുവദീയമാണ്. എന്നാൽ ആ പരാമർശം നിജമായതിനാൽ വിതുരരോട് അത് അരുചികരമായ സംഭാഷണമാവുകയും പ്രത്യക്ഷ അവഹേളനമായി അതിനെ ഗണിക്കപ്പെടുകയും ചെയ്തു. ആകയാൽ തന്റെ പിതാവിന്റെ കൊട്ടാരം ഉപേക്ഷിച്ച് സന്യാസ ജീവിതത്തിന് തയ്യാറെടുക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അപ്പോൾ ഗൃഹസംബന്ധമായ പ്രവർത്തനങ്ങളിൽ നിന്നും വിശേഷിച്ചും രാജനൈതികമായ ഉപജാപങ്ങളിൽ നിന്നും സ്വയം വിച്ഛേദിക്കാനാണ് വിതുരർ എന്ത് ചെയ്തത്? കൊട്ടാരം വിട്ടുപോയത്. അപ്പൊ അതിന്റെ കാരണം പറയാണ് ഇവിടെ. എന്താണ് പറഞ്ഞത്? മുമ്പ് പ്രസ്താവിച്ചതുപോലെ ഒരാളുടെ പിതാമഹിമയെ കുറിച്ച് ചപലമായിട്ട് സംസാരിക്കുന്നത് ഉചിതമല്ല. പക്ഷെ ദുര്യോധനൻ ശൂദ്രാണി പുത്രൻ എന്ന് വിതുരരെ സംബോധന ചെയ്തത് അപമാനിക്കുന്നതായിട്ടാണ്. അതായത് വിതുരരുടെ മാതാവ് ശൂദ്രാണിയാണെങ്കിലും ദുര്യോധനന്റെ പിതാമഹി ആയിരുന്നു ആര്? വിതുരര്. അപ്പൊ ഇത് ചിലപ്പോഴൊക്കെ പിതാമഹി പൗത്രനും തമ്മിൽ ഇത്തരത്തിലുള്ള സംസാരം അനുവദിക്കാവുന്നതാണ്. പക്ഷെ ഈ പരാമർശം എങ്ങനെയാണ്? നിജമായതിനാൽ തന്നെ വിതുരരോട് അത് രുചികരമായ സംഭാഷണമാവുകയും പ്രത്യക്ഷത്തിലുള്ള അവഹേളനമായിട്ട് അതിനെ ഗണിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ടാണ് വിതുരർ എന്ത് ചെയ്തത്? കൊട്ടാരം ഉപേക്ഷിച്ച് സന്യാസ ജീവിതം തിരഞ്ഞെടുത്ത് അത് തയ്യാറെടുക്കാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ ഈ തയ്യാറെടുക്കുന്ന അവസ്ഥയെ വാനപ്രസ്ഥാശ്രമം അഥവാ ഭുവനത്തിലെ എല്ലാ പുണ്യസ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുകയും സന്ദർശിക്കുകയും ചെയ്യുന്ന വിരമിച്ച ജീവിതം എന്ന് വിശേഷിപ്പിക്കുന്നു. ഭാരതത്തിലെ വൃന്ദാവനം, ഹരിദ്വാർ, ജഗന്നാഥ് പുരി, പ്രയോഗ പോലുള്ള പുണ്യസ്ഥലങ്ങളിൽ നിരവധി മഹാഭക്തന്മാരുണ്ട്. മാത്രമല്ല ആത്മീയതയിൽ പുരോഗതി കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി സൗജന്യ ഭോജനശാലകൾ അവിടെ ഇപ്പോഴുമുണ്ട്. സൗജന്യ ഭോജനശാലകളുടെ കാരുണ്യത്താലാണോ വിതുരർ സ്വയം പരിപാലിച്ചിരുന്നത് എന്നറിയാൻ യുധിഷ്ഠിര മഹാരാജാവിന് ഔത്സുക്യമുണ്ടായിരുന്നു. ഇവിടെ ചോദിച്ചത് എന്താണ്? അപ്പൊ അദ്ദേഹം പോവാൻ കാരണം എന്താ പറഞ്ഞത്? ദുര്യോധനൻ അപമാനിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം പോയത്? കൊട്ടാരം ഉപേക്ഷിച്ച് അദ്ദേഹം സന്യാസ ജീവിതത്തിന് തയ്യാറെടുക്കാനായിട്ട് കാരണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ തയ്യാറെടുക്കുന്ന അവസ്ഥ വാനപ്രസ്ഥ ആശ്രമം അഥവാ ഭുവനത്തിലെ എല്ലാ പുണ്യസ്ഥലങ്ങളിലേക്ക് സന്ദർശിക്കുകയും ചെയ്യുന്ന വിരമിച്ച ജീവിതം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഈ തയ്യാറെടുക്കുന്ന അവസ്ഥയെ നമ്മൾ പറഞ്ഞ 4 ആശ്രമ വ്യവസ്ഥകൾ അല്ലെ? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അതിൽ വാനപ്രസ്ഥ ആശ്രമം എന്ന് പറഞ്ഞാൽ എന്തോടെ പറയുന്നത്? എങ്ങനെയാണ്? ഭുവനത്തിലെ എല്ലാ പുണ്യസ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുകയും സന്ദർശിക്കുകയും ചെയ്യുന്ന വിരമിച്ച ജീവിതം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വീട് ഉപേക്ഷിച്ച് എവിടേക്കാ പോകേണ്ടത്? എല്ലാ പുണ്യസ്ഥലങ്ങളും സഞ്ചരിക്കുക, സന്ദർശിക്കുക. ആ വിരമിച്ച ജീവിതമാണ് എന്ത് പറയുന്നത്? വാനപ്രസ്ഥം എന്ന് പറയുന്നത്. ഭാരതത്തില് വൃന്ദാവനം, ഹരിദ്വാർ, ജഗന്നാഥ് പുരി, പ്രയാഗ പോലുള്ള പുണ്യസ്ഥലങ്ങളിൽ നിരവധി മഹാഭക്തന്മാരുണ്ട്. മാത്രമല്ല ആത്മീയതയിൽ പുരോഗതി കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് സൗജന്യമായ ഭോജനശാലകളും എല്ലാം ഇപ്പോഴും അവിടെയുണ്ട്. അപ്പൊ ഈ സൗജന്യ ഭോജനശാലകളുടെ കാരുണ്യത്താലാണോ വിതുരര് സ്വയം പരിപാലിച്ചിരുന്നത് എന്നറിയാനായിട്ട് ആരാഗ്രഹിച്ചു? യുധിഷ്ഠിര മഹാരാജാവിന് ഔത്സുക്യമുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. സത്യം പറഞ്ഞ വിതുരര് ഉള്ള കാരനാണ് പാണ്ഡവന്മാര് രക്ഷിച്ചത് അല്ലേ? എല്ലാവർക്കും നന്ദി. വിതുരരുള്ള കാരണല്ലേ? വിതുരരുള്ള കാരണം പാണ്ഡവർക്ക് രക്ഷ കിട്ടിയത്. അങ്ങനെയാണല്ലോ. അവരൊപ്പം നിന്ന് ഭീമന് വിഷം കൊടുത്തിട്ടുണ്ട്.